അണലിയും മൂർഖന്മാരും പരാജയപ്പെട്ടിടത്ത് അർബുദം വിജയിച്ചപ്പോൾ കൊരട്ടിക്കുന്നിൽ സ്റ്റീഫന് ജീവൻ നഷ്ടപ്പെട്ടു. ജനവാസ മേഖലകളിലെത്തുന്ന ഉഗ്രവിഷ പാമ്പുകളെ പിടികൂടി ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിലൂടെ പ്രശസ്തനാണ് സ്റ്റീഫൻ. രാജവെമ്പാലയോ മൂർഖനോ അണലിയോ എന്നു വേണ്ട, ഉഗ്രവിഷമുള്ളതോ ഇല്ലാത്തതോ ആയ പാമ്പുകളെ സാഹസികമായി പിടികൂടുന്നതിൽ വിദഗ്ധനായിരുന്നു മാലിപ്പാറ കൊരട്ടിക്കുന്നിൽ സ്റ്റീഫൻ. ജനവാസ മേഖലകളിൽ നിന്ന് ഒട്ടേറെ വിഷപ്പാമ്പുകളെ പിടികൂടി ജനങ്ങളുടെ ജീവന് നേരെയുള്ള ഭീഷണി ഒഴിവാക്കിയിട്ടുണ്ട് അദ്ദേഹം. ഒരു കാലത്ത് ജനവാസ മേഖലകളിൽ വിഷപ്പാമ്പുകളെയോ പെരുമ്പാമ്പിനെയോ ഒക്കെ കണ്ടാൽ ആദ്യം അന്വേഷിച്ചിരുന്നത് കൊരട്ടിക്കുന്നിൽ സ്റ്റീഫനെയായിരുന്നു. അസാമാന്യ ധൈര്യമായിരുന്നു ശാസ്ത്രീയ പരിശീലനമൊന്നും ലഭിച്ചിട്ടില്ലാത്ത സ്റ്റീഫന്റെ കൈമുതൽ. രാത്രിയോ പകലോ വ്യത്യാസമില്ലാതെ ഏതു സമയത്തും സ്ഥലത്ത് പാഞ്ഞെത്തി ദൗത്യം ഏറ്റെടുത്തിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഈ ആവശ്യത്തിന് സ്റ്റീഫനെയാണ് ആശ്രയിച്ചിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വനം ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം കോട്ടയത്തെത്തി പാമ്പിനെ പിടികൂടുന്നതിനിടെ അണലിയുടെ കടിയേറ്റ് സ്റ്റീഫൻ ഗുരുതരാവസ്ഥയിലായിരുന്നു. പെരുമ്പാമ്പാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞതു പ്രകാരം കൈകൾ കൊണ്ട് പാമ്പിനെ പിടിക്കുമ്പോഴാണ് കടിയേറ്റത്. അപ്പോഴാണ് അണലിയായിരുന്നുവെന്ന് അറിയുന്നത്. ഏറെ നാളത്തെ ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന സ്റ്റീഫനെ വനം വകുപ്പ് തിരിഞ്ഞു നോക്കാതിരുന്നത് പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ചികിത്സയ്ക്കുള്ള പണം പോലും വനം വകുപ്പ് നൽകിയില്ല. അവഗണനയ്ക്കെതിരെ തട്ടേക്കാട് റേഞ്ച് ഓഫീസിനു മുമ്പിൽ നിരാഹാരം കിടന്നാണ് അദ്ദേഹം പ്രതിഷേധിച്ചത്. പിന്നീട് അദ്ദേഹത്തെ തട്ടേക്കാട് താൽക്കാലിക വാച്ചറാക്കി. സ്വന്തം ജീവൻ പോലും അപകടത്തിലാണെന്ന് ഉറപ്പുള്ള ഘട്ടത്തിൽ പോലും അദ്ദേഹം ജനങ്ങളുടെ രക്ഷയ്ക്കായി മുന്നിട്ടിറങ്ങി. മൂർഖൻ പാമ്പുകളെ പിടികൂടുന്നതിനിടെ രണ്ട് തവണ അദ്ദേഹത്തിന് വിഷദംശം ഏറ്റിട്ടുണ്ട്. നീണ്ട നാളത്തെ ചികിത്സയിലൂടെയാണ് രണ്ടു തവണയും അദ്ദേഹം രക്ഷപ്പെട്ടത്. ഇപ്പോൾ അർബുദമാണ് അദ്ദേഹത്തെ കീഴടക്കിയത്. ഏതാനും ദിവസങ്ങളായി രോഗതീവ്രത മൂലം കിടപ്പിലായിരുന്ന സ്റ്റീഫൻ ബുധനാഴ്ച പുലർച്ചെയാണ് മരിച്ചത്. സംസ്കാരം നടത്തി. താൽക്കാലിക വാച്ചറായിരിക്കെ തട്ടേക്കാട് പക്ഷിസങ്കേതത്തിലെ അഭയകേന്ദ്രത്തിൽ പാമ്പുകളെയും മറ്റ് ജീവികളെയും പരിപാലിക്കുന്നതിലും സ്റ്റീഫൻ അതീവ തൽപരനായിരുന്നു. കെ സി വി ന്യൂസ്, പിണ്ടിമന.